ആര് എന്താ അമ്മേന്ന് ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. മാതാജി, ഞാനൊരു സംശയം ചോദിക്കട്ടെ. എന്റെ പേരിന്റെ കൂടെ F23 കിടക്കുന്നു, ആ പാർട്ടിസിപ്പൻസിന്റെ, അതെന്തുവാ? അത് മാതാജിയുടെ ഫോണിന്റെ പേര് വന്നിട്ട് മാതാജി മുഴുവൻ കളയാണ്ടിട്ടുകൊണ്ടാ. ആണോ? ഫോണിന്റെ പേരാണോ? ഫോണിന്റെ പേര് വന്നിട്ടുണ്ടാവും അതില്. അത് മാതാജി ഒന്ന് എടുത്തിട്ട് ഡിലീറ്റ് ചെയ്താൽ മതി ആ ഭാഗം. എന്താ ആ ഭാഗം ഡിലീറ്റ് ചെയ്താൽ മതി. അതെനിക്ക് അറിയില്ല എങ്ങനെയാണെന്ന്. എന്താ എങ്ങനെയാന്ന് എനിക്ക് അറിയില്ല മാതാജി. അത് മാതാജി ഏത് ക്ലാസ്സിലാ? മാതാജി ഏത് ക്ലാസ്സിലാ? ലെവൽ 2-ലെയാ ശ്രീലത. ആ ഗ്രൂപ്പില് ലിങ്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്, നോക്കിക്കോളൂ. ഓ ലെവൽ 2-ലാ അല്ലേ? സോറി ലെവൽ 3-ലായിട്ടിരിക്കും. അത് ഇവിടെ കിട്ടരാ, ഞാൻ നോക്കാട്ടോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് അധ്യായം 6. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ അധ്യായം 6 ധ്യാനയോഗം. നമ്മൾ 6-ാമത്തെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ അധ്യായം 6 ധ്യാനയോഗത്തിലാണ്. നമ്മൾ 15 ശ്ലോകം വരെ നമ്മൾ എടുത്തു 6-ാമത്തെ അധ്യായത്തില്. പറഞ്ഞത് അതില് അഷ്ടാംഗ യോഗ പദ്ധതിയിലൂടെ മനസ്സിനെ നിയന്ത്രിക്കുന്നതിനെ കുറിച്ചാണ് നമ്മൾ അതിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്, അല്ലേ? അതല്ലേ പറഞ്ഞത്? പറഞ്ഞത് ഇതില് എന്തൊക്കെയാ നമ്മൾ കണ്ടത്? മനസ്സിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ എന്താ പ്രശ്നം? മനസ്സ് നമ്മുടെ ശത്രുവായിട്ടും മിത്രമായിട്ടും ഇരിക്കാം. ഏതെങ്കിലും രീതിയിലല്ലേ? ഒന്നില്ലെങ്കിൽ ശത്രുവാകാം, അതല്ലെങ്കിൽ മനസ്സ് ശത്രുവാകാം, മിത്രമാകാം എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പൊ മനസ്സിനെ നിയന്ത്രിച്ച് ആ മനസ്സിനെ നിയന്ത്രിച്ചതിലൂടെ നമുക്ക് പിന്നെ എന്ത് സാധിക്കും? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഏതിലാണിത്? അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പോ അതിനെ നമ്മള് എങ്ങനെയാ ചെയ്യണത്? അങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ശാന്തി നേടാനും പരമാത്മാവിനെ പ്രാപിക്കാനും സാധിക്കും. അങ്ങനെയുള്ള വ്യക്തിക്ക് ചൂടും തണുപ്പും മാനം അപമാനം ഒക്കെ ഒരുപോലെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അതിന് നമ്മൾ എന്തൊക്കെയാ ചെയ്യണമെന്ന് പറഞ്ഞു. അതിന്റെ ഒരു തയ്യാറെടുപ്പ് എങ്ങനെയാ ഭഗവാൻ പറഞ്ഞത്? വിജനമായ സ്ഥലത്ത് ഒറ്റയ്ക്ക് ഇരുന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? കുശപ്പുല്ല് വിരിച്ച്, അതായത് ദർഭപ്പുല്ല് വിരിച്ച് നമ്മള് ഏകാഗ്രയോടെ എങ്ങനെ ഇരിക്കണം പറഞ്ഞത്? ഇതിന്റെ മുകളില് മാൻതോല് വിരിക്കണം. പിന്നെ അതിന്റെ മുകളില്
വസ്ത്രം വിരിച്ചിട്ട് വേണം ഇരിക്കാനായിട്ട്. ആ ഇരിപ്പിടം എങ്ങനെയായിരിക്കണം? കുറെ താഴ്ന്നതും പാടില്ല, ഉയർന്നതും പാടില്ല. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ നിയന്ത്രിച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് യോഗം ചെയ്യണം എന്ന് പറഞ്ഞു അല്ലെ. പിന്നെന്താ പറഞ്ഞത്? തന്റെ ശരീരവും കഴുത്തും ഋജുരേഖയിൽ ഭഗവാനെ ധ്യാനിക്കണം. അങ്ങനെ നമ്മുടെ ഉള്ളില് പരമാത്മാവായിട്ടിരിക്കുന്ന ആ ഭഗവാനെ നമ്മള് ധ്യാനിക്കണം. അപ്പൊ നമ്മള് ഇപ്പൊ പറഞ്ഞു വന്നത് നമ്മളെ മനസ്സിനെ നിയന്ത്രിക്കണം. അഷ്ടാംഗ യോഗ പദ്ധതിയാണ് ഈ അധ്യായത്തിൽ മെയിൻ ആയിട്ട് പറയുന്നത്. പക്ഷെ ഭഗവാൻ തന്നെ പറഞ്ഞു കലിയുഗത്തിൽ നമുക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്ക് എന്ത് ചെയ്താൽ മതി? കൃഷ്ണാവബോധ പ്രവർത്തനം, ഭക്തിയോഗം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും അത് എങ്ങനെയാണ് ചെയ്യണേന്നാണ് ഇവിടെ പറഞ്ഞു തന്നത്. അപ്പൊ നമ്മള് ഇത് ചെയ്യുമ്പോ അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കണം. മനസ്സിനെ നിയന്ത്രിച്ച് അതിലൂടെ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചിട്ടാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നതെന്ന് കണ്ടു. അതുവരെയാണ് നമ്മളിവിടെ എത്തിണ്ടായിരുന്നത് അല്ലെ. പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ഇത്രയും പറഞ്ഞതില് ഓക്കെ. അപ്പൊ ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗത്തിലേക്ക് പോകാം. യോഗാരൂഢനും യോഗാരുക്ഷനും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ മാതാജി? യോഗാരൂഢനെ കുറിച്ചും യോഗാരുക്ഷനെ കുറിച്ചും പറഞ്ഞു അല്ലെ. എന്താണ് അതൊന്നുകൂടി ഒന്ന് പറഞ്ഞുതരുമോ? യോഗാരൂഢൻ എന്ന് പറഞ്ഞാൽ യോഗാരുരുക്ഷു. യോഗാരുരുക്ഷു എന്ന് പറഞ്ഞാൽ എന്താണ്? തുടക്കക്കാരെയാണ് നമ്മൾ എന്ത് പറഞ്ഞത്? യോഗാരുരുക്ഷു എന്ന് പറയുന്നത് അല്ലെ. യോഗാരുരുക്ഷു എന്ന് പറയുന്നത് തുടക്കത്തിൽ, അതായത് യമ നിയമ ആസന പ്രാണായാമം വരെ നമുക്ക് എന്തിൽ പറയാം? യോഗാരുരുക്ഷു എന്ന് പറയാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞിട്ട് ഒടുവിലത്തെ, അതായത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളവരെ നമ്മൾ എന്ത് പറയും? യോഗാരൂഢൻ എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങള് സുഖങ്ങളൊക്കെ ത്യജിച്ച് ഫലം ഉദ്ദേശിക്കാതെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് യോഗാരൂഢൻ എന്ന് പറയുന്നത്. ഇനി അടുത്തേക്ക് പോകുന്നത് ശ്ലോകം 16. ഓം നമോ ഭഗവതേ വാസുദേവായ. നാത്യസ്നതസ്തു യോഗോസ്തി നാചൈകാന്ത മനസ്നതഃ നാചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, വളരെ കുറച്ച് മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അർജുനനോട് പറയാണ് മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, വേറെ എന്തുകൂടി വേണം? ഉറക്കവും നിയന്ത്രിക്കണം, ഭക്ഷണവും നിയന്ത്രിക്കണം. കുറെ ഉറങ്ങുന്നവർക്കും കുറച്ച് ഉറങ്ങുന്നവർക്കും കുറെ ഭക്ഷിക്കുന്നവർക്കും കുറച്ച് ഭക്ഷിക്കുന്നവർക്കും എന്ത് സാധിക്കില്ല? യോഗിയാവാനായിട്ട് സാധിക്കില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയാണ് അർജുനന്റെ അടുത്ത്. എന്തുകൊണ്ടാണ് പറയുന്നത് ഇവിടെ? കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾ ധർമ്മശാസ്ത്ര പ്രോക്തങ്ങളായിട്ടുള്ള ഉപവാസങ്ങൾ അനുഷ്ഠിക്കും. ആവശ്യമില്ലാതെ ഉപവസിക്കുകയോ ഏറെ ഭക്ഷണം കഴിക്കുകയോ ചെയ്യുന്നില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ളൊരു വന്ന വ്യക്തി, ഭഗവാൻ ആരാധിക്കുന്ന ഒരു വ്യക്തി എന്താണ്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള ഉപവാസം ഏതാണ്? ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള വ്രതങ്ങളില് ഭഗവാൻ ഇഷ്ടമുള്ള വ്രതം ഏതാണെന്ന് അറിയാവോ? ഏകാദശി. ഏറ്റവും ഇഷ്ടം ഏകാദശിയാണ് ഭഗവാന്. അപ്പൊ കൃഷ്ണാവബോധം ഉദിച്ചൊരു വ്യക്തി എന്ത് ചെയ്യും? ഏകാദശി പോലുള്ള വ്രതങ്ങൾ എടുക്കും. പിന്നെ ജന്മാഷ്ടമി, ഏകാദശി, അങ്ങനത്തെ വ്രതങ്ങളൊക്കെ എടുക്കും. ആവശ്യമില്ലാതെ ഉപവസിക്ക്, ഏറെ ഭക്ഷണം കഴിക്കുക. ചിലേറെ ഭക്ഷണം കഴിച്ച് എന്താ പ്രോബ്ലം പറയുന്നത് ഇവിടെ? ഏറെ ഭക്ഷണം കഴിക്കുന്നവര് ഉറക്കത്തിൽ കുറെ സ്വപ്നം കാണും. സ്വപ്നം കണ്ടു കഴിഞ്ഞാലോ കുറെ ഉറങ്ങുകയും ചെയ്യും. അപ്പോ നമ്മൾ എന്താണ്? നമ്മുടെ സമയം വെറുതെ പോകും. അപ്പൊ ഒരു ദിവസത്തിൽ നമുക്ക് എത്ര മണിക്കൂർ ഉറങ്ങേണ്ടത്? 6 മണിക്കൂർ ഉറങ്ങിയാൽ മതി എന്നാ പറയുന്നത്. ഭഗവത്ഗീതയിൽ പറയുന്നത് 6 മണിക്കൂർ ഒരു ദിവസം ഉറങ്ങിയാൽ മതി എന്നാണ് പറഞ്ഞത്. 6 തൊട്ട് നമുക്ക് വേണമെങ്കിൽ 8 വരെ നമുക്ക് പറയാം. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് ഉറങ്ങേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ നമുക്ക് പറയുന്നത്. യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി എന്നിവയിൽ നിയന്ത്രണം പാലിക്കുന്നവന് യോഗാ പരിശീലനം കൊണ്ട് സർവ്വ ദുഃഖങ്ങളും അകറ്റാൻ കഴിയും. അപ്പോ ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി, ഈ 4 കാര്യങ്ങൾ നമുക്ക് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ യോഗാ പരിശീലനത്തിലൂടെ സർവ്വ ദുഃഖങ്ങളെയും നമുക്ക് അകറ്റാനായിട്ട് സാധിക്കും. അപ്പൊ മുന്നത്തിൽ ആദ്യം പറഞ്ഞു മനസ്സിനെ നിയന്ത്രിക്കണം എന്നാണ് പറഞ്ഞത് 15 വരെ. 16ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, ആഹാരവും നിയന്ത്രിക്കണം, ഉറക്കവും നിയന്ത്രിക്കണം എന്ന്. 17ാമത്തെ ശ്ലോകത്തിൽ പറയണത് പിന്നെ എന്തൊക്കെ പറയണത്? ആഹാരവും നിയന്ത്രിക്കണം, ഉറക്കവും നിയന്ത്രിക്കണം, പ്രവൃത്തികളും വികാരങ്ങളും. വികാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ വികാരങ്ങൾ, അതും നിയന്ത്രിക്കണം. ഇത്രയും കൂടി നിയന്ത്രിച്ചാലാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? യോഗാ പരിശീലനത്തിലൂടെ സർവ്വ ദുഃഖങ്ങളെയും അകറ്റാനായിട്ട് സാധിക്കുന്നത്.
അപ്പൊ ആഹാരത്തെ നിയന്ത്രിക്കാൻ എങ്ങനെ നമുക്ക് സാധിക്കുന്ന പറയണത്? ആഹാരത്തെ സംബന്ധിച്ചിടത്തോളം ഭഗവാന്റെ പ്രസാദം മാത്രം ഭക്ഷിക്കുന്ന പതിവ് കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ആഹാരം നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ പ്രസാദം മാത്രമേ കഴിക്കുള്ളൂ എന്ന് വിചാരിച്ചാല് നമുക്ക് എന്ത് സാധിക്കും? ഭക്ഷണത്തെ നിയന്ത്രിക്കാൻ സാധിക്കും. അടുത്തത് നിദ്രയെ നിയന്ത്രിക്കാൻ എന്താ പറയണത്? കൃഷ്ണാവബോധ പ്രേരിതമായ പ്രവർത്തികൾ നിറവേറ്റുന്നതിൽ എപ്പോഴും ജാഗരൂകനായ അയാൾ അനാവശ്യമായി ഉറങ്ങുന്നത് വലിയ സമയനഷ്ടമായിട്ടാണ് കരുതുന്നത്. അപ്പൊ നിദ്രയെ നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാല് അപ്പൊ നമ്മൾ കുറെ ഉറങ്ങിക്കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ സമയം വെറുതെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് എന്ത് സാധിക്കില്ല? ഭഗവാനെ സേവനം ചെയ്യേണ്ട സമയം, ഭഗവാന്റെ കാര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന സമയമാണ് നമുക്ക് നഷ്ടമാകുന്നത്. അത് അത് അങ്ങനെ കരുതിക്കൊണ്ട് പിന്നെ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും ആ ഉറക്കത്തെ നിയന്ത്രിക്കാനായിട്ട് കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി ചെയ്യും. പിന്നെ പ്രവൃത്തികളെ നിയന്ത്രിക്കാന്ന് പറഞ്ഞാല് ഭഗവാന്റെ അഭിഷ്ടം നിറവേറ്റുന്ന, ഭഗവാന് താല്പര്യമുള്ള പ്രവർത്തികൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് എന്തിനെ നിയന്ത്രിക്കാൻ സാധിക്കും? പ്രവർത്തികളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്താ പറഞ്ഞ ആഹാരം, നിദ്ര, വിഹാരം, പ്രവൃത്തി. വിഹാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങളുടെ താല്പര്യങ്ങൾ, അതൊക്കെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് ഈ കാര്യങ്ങൾ മുഴുവൻ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കുകയാണ്? നമുക്ക് ഒരു യോഗിയാവാനായിട്ട് സാധിക്കും. അപ്പൊ മനസ്സിനെ മാത്രം നിയന്ത്രിച്ചാൽ പോരാ, എന്ത് വേണം? ഉറക്കവും നിയന്ത്രിക്കണം, ഇന്ദ്രിയങ്ങൾ നിയന്ത്രിക്കണം, ആഹാരം നിയന്ത്രിക്കണം, പിന്നെ പ്രവർത്തികളെ നിയന്ത്രിക്കണം. ഇത്രയും കാര്യങ്ങൾ കൂടി നിയന്ത്രിക്കണമെന്ന് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. ഇനി അടുത്തതിൽ എന്താ പറഞ്ഞത്? യഥാ വിനിയതം ചിത്തം ആത്മന്യേവാവതിഷ്ഠിതേ നിസ്പൃഹ സർവകാമേഭ്യോ യുക്ത ഇത്യുച്യതേ തഥാ. യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ അയാളെ യോഗായുക്തൻ എന്ന് പറയുന്നു. അപ്പൊ നമ്മൾ ഈ യോഗ അനുഷ്ഠാനം കൊണ്ട് നമുക്ക് മാനസികമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിച്ച് നമ്മൾ അതീന്ദ്രിയ അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ, അപ്പൊ നമ്മൾ യോഗാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്തു, നമുക്ക് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചു. അങ്ങനെ നമ്മൾ അതീന്ദ്രിയമായ ഒരു അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നെങ്കിൽ ആ വ്യക്തി എങ്ങനെയാണ്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊക്കെ വെടിഞ്ഞ വ്യക്തിയായിരിക്കും. കാരണം എങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത്? അതീന്ദ്രിയ അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഭൗതികമായുള്ള ആഗ്രഹങ്ങളെല്ലാം വെടിഞ്ഞ വ്യക്തിയായിരിക്കും. അങ്ങനെയുള്ള ആളെ നമുക്ക് എന്ത് പറയാം? യോഗായുക്തൻ എന്ന് പറയാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള വ്യക്തിയാണ് യോഗായുക്തൻ എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഇന്ദ്രിയത്തിന്റെയും മനസ്സിന്റെയും പ്രത്യേകത എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങളും നമ്മുടെ മനസ്സും എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ഒരു സെക്കൻഡ് വെറുതെ ഇരിക്കാൻ എന്തിനും സാധിക്കില്ല? ഇന്ദ്രിയത്തിനും സാധിക്കില്ല, മനസ്സിനും സാധിക്കില്ല. അപ്പൊ നമുക്ക് വെറുതെ അത് പരിത്യാഗം പ്രായോഗികമായിട്ടുള്ള കാര്യമില്ല. കാരണം അത് എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? സാധാരണ ജനങ്ങൾക്ക്, സന്യാസി ജീവിതം സ്വീകരിക്കാത്തവർക്ക്, സാധാരണ ജനങ്ങൾക്ക് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെ നമുക്ക് എന്ത് വേണം? അതീന്ദ്രിയ പ്രവർത്തികളിൽ വ്യാപരിപ്പിക്കണം. നമുക്ക് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അതീന്ദ്രിയ പ്രവർത്തികളിൽ വ്യാപരിപ്പിക്കാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? അവിടെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമുക്ക് ഭഗവാനായിട്ട് ബന്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യുന്ന ആ പ്രക്രിയ, ആത്മീയ നേട്ടത്തിന് വേണ്ടിയിട്ടുള്ള ഈ പ്രക്രിയയെ ഭഗവത്ഗീത യുക്തം എന്ന് വിശേഷിപ്പിക്കും. ഇപ്പൊ നമുക്ക് ഉദാഹരണം അംബരീഷ് മഹാരാജാവ്, നമ്മൾ പറഞ്ഞു കാലുകൾ ഉപയോഗിച്ചു എന്തിന്? ഭഗവാന്റെ ക്ഷേത്രത്തിലേക്ക് പോകാൻ. കൈകൾ ഉപയോഗിച്ചു ക്ഷേത്രം വൃത്തിയാക്കാൻ. കണ്ണുകൾ ഉപയോഗിച്ചു ഭഗവാന്റെ വിഗ്രഹ രൂപം ദർശിക്കാൻ. മൂക്കുപയോഗിച്ചു ഭഗവാൻ അർപ്പിച്ച പൂക്കൾ മണക്കാൻ വേണ്ടി. അപ്പൊ നമ്മളിങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ മുഴുവൻ എന്തിനു വേണ്ടി ഉപയോഗിക്കാണ്? ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാല് സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് സാധിക്കും? നമുക്കവിടെ യുക്തം, അതായത് ആ ഒരു ആത്മീയമായ നേട്ടപ്രവർത്തനം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. കാരണം സാധാരണ ജനങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. സാമാന്യ ജനങ്ങളെ സംബന്ധിച്ച് അങ്ങനെയാണ് നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അല്ലാതെ നമ്മള് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയാണെന്ന് പറഞ്ഞ് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ നമുക്കത് സാധിക്കില്ല. പക്ഷെ എന്ത് വേണം? ഇന്ദ്രിയങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നതാണ്. അതിനെ ഭഗവത് സേവനത്തിനായിട്ട് നമ്മൾ തിരിച്ചുവിടണം. യഥാ ദീപോ നിവാതസ്തോ നേങ്കതേ സോപമാസ്മൃത യോഗിനോ യദ ചിത്തസ്യ യുജ്ഞാതോ യോഗമാത്മനഃ. സ്വസ്ഥമായി ഭഗവത് ധ്യാനത്തിൽ നിരന്തരം മുഴുകിയിരിക്കുന്ന യഥാർത്ഥ ഭക്തൻ കാറ്റ് കടക്കാത്ത നിലത്ത് വെച്ച ദീപനാളം പോലെ അചഞ്ചലനായിരിക്കും. അപ്പൊ സ്വസ്ഥമായിട്ട് ഭഗവാന്റെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു ഭക്തൻ, അതായത് ഭഗവാന്റെ ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഭക്തൻ എങ്ങനെയാണ്? കാറ്റ് കടക്കാത്ത സ്ഥലത്ത് വെച്ച ദീപനാളം പോലെ അചഞ്ചലനായിരിക്കും. കാറ്റ് കടക്കാത്ത സ്ഥലത്ത് ഒരു ദീപനാളം വെച്ചാൽ എന്താണ്? ഇതിങ്ങനെ നേരെ ഇരുന്ന് കത്തും, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ആടില്ല.
അതേപോലെയാണ് ആര് ഭഗവാന്റെ ധ്യാനത്തിൽ നിരന്തരം മുഴുകിയിരിക്കുന്ന ഒരു യഥാർത്ഥ ഭക്തൻ എന്ന് പറയുന്നത് അപ്രകാരമായിരിക്കും. യത്രോ പരമതേ ചിത്തം നിരുദ്ധം യോഗ സേവയാ യത്ര ചൈവാത്മനാത്മാനം പശ്യന്നാത്മനി തുഷ്യതി സുഖമത്യാന്തികം യത് ബുദ്ധിഗ്രാഹ്യമതീന്ദ്രിയം വേത്തി തത് യത്രാന ചൈവായം സ്ഥിതശ്ചലതി തത്വതഃ യം ലബ്ധ്വാ ചാപരം ലാഭം മന്യതേനാധികം തതഃ യസ്മിൻ സ്ഥിതോ ന ദുഃഖേന ഗുരുണാപി വിചാല്യത്തെ തം വിദ്യ ദുഃഖ സംയോഗം വിയോഗം യോഗ സംചിതം. ഇവിടെ അതിനെ കുറിച്ചാ പറയണത്. ഇതൊക്കെ നമ്മൾ ചെയ്തിട്ട് സമാധിയിലെത്തുന്ന ഒരു യോഗിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതായത് സമാധി എന്ന് വെച്ചാൽ എന്താണ്? പരിപൂർണമായിട്ടുള്ള ഒരു അവസ്ഥയിൽ എത്തുക. അതായത് സമാധി എന്ന് വെച്ചാൽ നമുക്കറിയാം നിയമ ആസന പ്രാണായാമം പ്രത്യാഹാരം ധാരണ ധ്യാനം സമാധി. ലാസ്റ്റ് അവസ്ഥയാണ് എന്ത്? സമാധി എന്ന് പറയുന്നത്. ആ സമാധിയിൽ എത്തിക്കഴിഞ്ഞാല്, ആ പരിപൂർണമായ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ഈ ഭൗതികമായിട്ടുള്ള പ്രവർത്തികളിൽ നിന്നും മനോവൃത്തികളിൽ നിന്നും എല്ലാം ആര് സ്വതന്ത്രനായിരിക്കും? ഈ യോഗി പിന്മാറിയിട്ടുണ്ടാകും. മാത്രമല്ല എന്താണ്? സ്വന്തം ഉള്ളിലിരിക്കുന്ന ആ പരമാത്മാവിനെ സാക്ഷാത്കരിച്ച് ആനന്ദം കൈക്കൊള്ളുന്ന ഒരു അവസ്ഥയിലായിരിക്കും ആരുണ്ടാകുന്നത്? ഈ യോഗി ഉണ്ടാകുന്നത്. അതായത് നിർമ്മലമായ മനസ്സുകൊണ്ട് സ്വന്തം ആത്മാവിനെ സാക്ഷാത്കരിച്ച് ആത്മാവിൽ തന്നെ ആനന്ദം കൈക്കൊള്ളാനുള്ള ഒരു കഴിവ് ആർക്ക് ഉണ്ടായിട്ടുണ്ടാവും? അപ്പോഴേക്കും യോഗിക്ക് ഉണ്ടായിട്ടുണ്ടാവും. മാത്രമല്ല അയാൾക്ക് എങ്ങനെയാണ് ആനന്ദമായ ഒരു ആനന്ദാനുഭൂതി ആർക്ക് അനുഭവപ്പെട്ടുണ്ടാവുക? ഇത്തരത്തിലുള്ള ആ വ്യക്തിക്ക് അനുഭവപ്പെടുന്ന ദിവ്യേന്ദ്രിയങ്ങളിലൂടെ ഒരാൾക്ക് അനുഭവപ്പെടുന്നത് ആനന്ദഭരിതമായിട്ടുള്ളൊരു അതീന്ദ്രിയമായ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഇതിലെത്തിയാൽ പിന്നെ നമ്മൾ ഒരിക്കലും സത്യത്തിൽ നിന്ന് ചലിക്കേണ്ടതില്ല എന്നുള്ളത് അറിയാൻ സാധിക്കും. ഇതിനേക്കാളും വലിയൊരു നേട്ടമില്ല എന്ന് ബോധ്യപ്പെടുകയും ചെയ്യും. മാത്രമല്ല ഏതൊരു ആപത്ഘട്ടത്തിലും ക്ഷുബ്ധനാകാനോ ഒന്നും ചെയ്യില്ല. മാത്രം ഭൗതിക ബന്ധത്തിൽ നിന്നുള്ള സർവ്വക്ലേശങ്ങളിൽ നിന്നുള്ള യഥാർത്ഥ മോചനമാണിതെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാൽ, സമാധി സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞാല് ഭൗതികമായിട്ടുള്ള എല്ലാ മനോവൃത്തികളിൽ നിന്നും മാറിയിട്ടുണ്ടാകും. പിന്നെ മാത്രമല്ല നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിനെ സാക്ഷാത്കരിച്ച ഒരു പൂർണ്ണമായ അവസ്ഥയിൽ എത്തിയിട്ടുള്ള വ്യക്തിയായിരിക്കും. പിന്നെ അതീന്ദ്രിയമായ ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും ദിവ്യേന്ദ്രിയങ്ങളിലൂടെ. പിന്നെ എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഇതിനേക്കാളും വലിയൊരു സത്യമില്ലാന്നും ഇതിനേക്കാളും വലിയൊരു നേട്ടമില്ല എന്നുള്ളതും ആ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. എന്തൊക്കെ ആപത്ത് വന്നാലും ക്ഷുബ്ധനാകുന്നുമില്ല. ഭൗതികമായിട്ടുള്ള ബന്ധനങ്ങളിൽ നിന്നുള്ളതാകുന്ന ക്ലേശങ്ങളിൽ നിന്നുള്ളൊരു യഥാർത്ഥ മോചനമാണിതെന്നുള്ളതൊക്കെ ആ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. ഏതവസ്ഥയിൽ എത്തുമ്പോഴാണത്? സമാധിയിലെത്തുമ്പോ. ഭൗതികതയിൽ നിന്നുള്ള വിരാമം അഥവാ നിർവ്വാണത്തിന് ശേഷവും കൃഷ്ണാവബോധം എന്നറിയപ്പെടുന്ന ആധ്യാത്മിക ഭഗവത് പ്രവർത്തനങ്ങൾ തുടരുന്നു. അപ്പൊ ഭൗതികതയിൽ നിന്നുള്ള വിരാമത്തിന് ശേഷവും കൃഷ്ണാവബോധം എന്നറിയപ്പെടുന്ന ആധ്യാത്മിക പ്രവർത്തനങ്ങള് തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ യോഗത്തിന്റെ ഉൽപ്പന്നങ്ങളിൽ നിന്ന് ആസക്തരാക്കുന്നവർക്ക് ഒരിക്കലും ഈ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത് പോലെ പൂർണ്ണത നേടാൻ സാധിക്കില്ല. അപ്പൊ ഈ ഭൗതികതയിൽ നിന്ന് വിരാമം വന്നാലും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? കൃഷ്ണാവബോധ പ്രവർത്തനം പോലുള്ള ആധ്യാത്മിക പ്രവർത്തനം നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കണം. ഇപ്പൊ നമ്മൾ ഭൗതികതയിൽ നിന്ന് വിരാമം വന്നു, പക്ഷെ അപ്പോഴും നമ്മൾ എന്ത് വിടരുത്? ഈ കൃഷ്ണാവബോധ പ്രവർത്തനം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. കാരണം ഏത് സമയത്ത് നമ്മൾ ആര് വന്ന് പിടിക്കും? അല്ലെങ്കിൽ മായ വന്ന് പിടിക്കും. അപ്പൊ അവിടെ സംഭവിക്കുന്ന ഒരു പ്രോബ്ലം വരുന്നത്, ഇപ്പൊ നമ്മള് ഭൗതികതയിൽ നിന്ന് മാറി ആത്മീയമായ രീതിയിലായി. അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ യോഗ സിദ്ധികളിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കുറെ സിദ്ധികൾ കൈവരും. നമ്മളിപ്പോ ഈ പറഞ്ഞ പോലെ അഷ്ടാംഗ യോഗകളൊക്കെ പ്രാക്ടീസ് ചെയ്യാണ്. നമ്മൾ ഭൗതികതയിൽ നിന്ന് മാറി ആത്മീയത്തിലേക്ക് കടന്നു. അപ്പൊ നമുക്ക് ഒപ്പം തന്നെ എന്ത് വരും? കുറെ സിദ്ധികൾ ചിലപ്പോൾ കൈവരാൻ സാധിക്കും. നമ്മളിപ്പോ എന്നും നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ചെയ്ത് വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു സിദ്ധി വരും. ഇപ്പൊ നമുക്ക് ഉദാഹരണത്തിന് ഒരു യോഗി, നമ്മൾ ഇങ്ങനെ യോഗി എപ്പോഴും ഇങ്ങനെ യോഗ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് അദ്ദേഹത്തിന് ഒരു കഴിവ് കിട്ടാണ്, വലുതാകാനുള്ള കഴിവ്, ശരീരത്തിനെ ചുരുക്കാനുള്ള കഴിവ്, എന്താണ് പോട്ടെ ചുരുക്കാനുള്ള കഴിവ് കിട്ടുമ്പോ ആ യോഗിക്ക് എന്ത് സംഭവിക്കാം? അത് മറ്റുള്ളവരുടെ മുന്നില് കാണിച്ചു കൊടുക്കാനായിട്ട് ചിലപ്പോ ആഗ്രഹിക്കാം. നമ്മൾ അതിന് ശ്രമിക്കാം. ഇപ്പൊ നമ്മൾ അങ്ങനെ കാഴ്ച വേലയ്ക്ക് വേണ്ടി മറ്റുള്ളവരെ മുന്നിൽ കാണിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മുടെ ശരീരം ചെറുതാകാണ്, ഒരു സിദ്ധി കിട്ടാണ്. അവിടെ കുറെ സിദ്ധികളുണ്ട്. ലാണിമ, ലേഖിമ, മഹിമ, ഗരിമ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറെ സിദ്ധികളുണ്ട്. അപ്പൊ അതിലൊരു സിദ്ധി ആ വ്യക്തി അവിടെ കാണിക്കുമ്പോൾ ആളുകളുടെ പ്രശംസയ്ക്ക് പാത്രമായിട്ട് തീരും. ആളുകൾ സ്വാഭാവികമായിട്ടും എന്താണ്, അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മറ്റുള്ളവർക്ക്
ഇഷ്ടമുണ്ടാവും, നമ്മളോട് കൂടുതലൊരു പറയുക, നമുക്ക് നമ്മളെല്ലാവരും റെസ്പെക്ട് ചെയ്യും, അല്ലെങ്കിൽ നമുക്ക് കുറെ പേരും പ്രശസ്തിയും ഒക്കെ നമുക്ക് കിട്ടാൻ വഴിയുണ്ട്. അപ്പൊ നമ്മളെ ലക്ഷ്യം മാറിപ്പോയി അവിടെ. നമ്മൾ പിന്നെ എന്തിനു വേണ്ടി മുൻതൂക്കം കൊടുക്കും? മറ്റുള്ളവരുടെ ആ പ്രശംസ പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കും. അങ്ങനെ വരുമ്പോ നമുക്ക് എന്താ സംഭവിക്കുന്നത്? അങ്ങനെയുള്ളവർക്ക് പൂർണ്ണത നേടാനായിട്ട് സാധിക്കും. അതായത് യോഗത്തിന്റെ ഉപോൽപ്പന്നാണത്. ആ വ്യക്തി ചെയ്തത് എന്തായിരുന്നു? യോഗ മാത്രമാണ്, യോഗ പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ആ യോഗ്യത ചെയ്യുമ്പോ, കുറെ നാൾ ഇത് ചെയ്യുമ്പോൾ നമുക്ക് അറിയാതെ തന്നെ നമുക്ക് എന്ത് വരാണ്? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടാണ്. അപ്പൊ നമ്മൾ കുറെ നാൾ നാമം ജപിക്കുമ്പോ നമുക്ക് എന്ത് വരാണ്? നാമം ജപിക്കുമ്പോ ചിലപ്പോ ഭഗവാന്റെ നാമം മാത്രം ജപിച്ച് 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 കുറെ വർഷങ്ങൾ കഴിയുമ്പോൾ നമ്മൾ പറയുന്നതൊക്കെ സത്യമായിട്ട് മാറും. ചെറിയൊരു എക്സാമ്പിൾ പറയണം, ചിലപ്പോൾ നമ്മൾ പറയുന്നതൊക്കെ സത്യമായിട്ട് മാറും. നമ്മൾ പറയുന്നത് എന്തോ അത് സത്യമാകാണതൊക്കെ. നമ്മൾ ആ നാമം ചിരിച്ചില്ല, നാവിനൊക്കെ ഒരു പവർ വരുന്ന പോലെ. എന്നിട്ട് നമ്മളിപ്പോ എന്ത് ചെയ്യാണ്? നമ്മൾ അതും വെച്ചിട്ട് നമ്മളൊരു ഭാവി പ്രവചിക്കാൻ ഇരുന്ന് കഴിഞ്ഞാല് നമ്മൾ സത്യമല്ല, ഇപ്പൊ നമ്മൾ പറഞ്ഞൊക്കെ സത്യമായിട്ട് മാറാണല്ലോ. അപ്പൊ എന്തായി മാറി? ശരിക്കും നമുക്ക് ആ ഒരു ഇത് കിട്ടിയത് എന്തുകൊണ്ടാണ്? നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരുന്നപ്പോ നമ്മൾ അറിയാതെ നമ്മൾ പറയുന്നതവിടെ സത്യമായിട്ട് മാറുന്നു, അത്രേ ഉള്ളു അവിടെ. പക്ഷെ അതും വെച്ചിട്ട് നമുക്കൊരു കഴിവ് കിട്ടിയ പോലെ, സിദ്ധി കിട്ടിയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇരുന്നിട്ട് മറ്റുള്ളവരെ ഭാവി പ്രവചിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ എന്തായി? നമ്മുടെ ലക്ഷ്യം മാറിപ്പോയി. നമുക്ക് അത്രയും നാള് നമ്മൾ ആത്മാർത്ഥതയോട് ചെയ്തുകൊണ്ടിരുന്നതാണ് ഭഗവാനെ പ്രാപിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ ചെയ്യണത് നമുക്ക് എന്താണ്? മറ്റുള്ളവരെ മുന്നിൽ നമ്മൾ ആളാവാൻ വേണ്ടി, നമുക്ക് അല്ലെങ്കിൽ പേരും പ്രശസ്തിയും കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കില്ല? പൂർണ്ണത നേടാനായിട്ട് സാധിക്കില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മളെ ലക്ഷ്യം മാറിപ്പോവാണ്. അപ്പൊ അവിടെ നമുക്ക് എന്തായി മാറി? അവിടെ ലക്ഷ്യം നമുക്ക് പേരും പ്രശസ്തിയും നേടാന്നുള്ളതായിട്ട് മാറുമ്പോ അങ്ങനെ യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരായവർക്ക് ഈ പറഞ്ഞ പോലെ പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. നിശ്ചയേന യോക്തവ്യ യോഗോ നിർഭിന്ന ചേതസ സങ്കൽപ്പ പ്രഭവാൻ കാമ ത്യക്ത സർവാന ശേഷതഃ മനസൈവേന്ദ്രിയ ഗ്രാമം വിനിയമ സമന്തതഃ. സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടാൻ. വഴിമാറരുത്. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുകയും വേണം. അപ്പൊ നമ്മള് ഈ യോഗ പദ്ധതിയിൽ ഏർപ്പെടാൻ നമുക്ക് എങ്ങനെ വേണം? ധൈര്യത്തോടും ദൃഢനിശ്ചയത്തോടും വിശ്വാസത്തോടും കൂടി വേണം നമ്മൾ എന്ത് ചെയ്യാൻ? ഈ യോഗം പരിശീലിക്കാനായിട്ട്. വഴിമാറി പോവാൻ പാടില്ല. മനസ്സിൽ തോന്നിയിട്ടുള്ള ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ഒന്നൊഴിയാതെ തന്നെ ഉപേക്ഷിക്കണം നമ്മൾ. എന്നിട്ട് നമ്മൾ മനസ്സുകൊണ്ട് എന്ത് ചെയ്യണം? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ വേണം. അപ്പൊ നമ്മള് ധൈര്യത്തോടെ അല്ലെങ്കിൽ ഉത്സാഹത്തോടെ വിശ്വാസത്തോടെ കൂടി വേണം നമ്മൾ യോഗ പരിശീലനത്തിൽ ഏർപ്പെടാനായിട്ട്. വഴിമാറി പോവാൻ പാടില്ല. മാത്രമല്ല മനസ്സിൽ തോന്നിയിട്ടുള്ള ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളെയും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുക. പിന്നെ മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിക്കുകയും ചെയ്യാം. അങ്ങനെയായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? നമ്മളിത് പരിശീലനം നടത്തേണ്ടത്, യോഗം പരിശീലനത്തിൽ ഏർപ്പെടേണ്ടത്. അങ്ങനെ ദൃഢവതനായിട്ടുള്ളൊരു പരിശീലനം ഇങ്ങനെ ഉറപ്പെന്താണ്? വിജയം ഉറപ്പാണ്. നമ്മൾ ദൃഢനിശ്ചയത്തോടെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ വിജയം ഉറപ്പാണ്. നമുക്ക് അതിശയകരമായിട്ട് നമുക്ക് അവിടെ എന്ത് സാധിക്കും? വിജയം കൈവരിക്കാനായിട്ട് സാധിക്കും. അതിന് മാതൃകയായിട്ടുള്ള പറയുന്നത് ഏതാണ്? ഒരു കുരുവിയെ കുറിച്ച് പറഞ്ഞ, കടലിൽ നഷ്ടപ്പെട്ടു പോയ ഒരു കുരുവിയെ കുറിച്ച്. അതായത് കടലിന്റെ തീരത്ത് കുരുവി മുട്ടയിടും. തിരമാല വന്നിട്ട് ആ മുട്ടകൾ എന്ത് ചെയ്യും? കടലിലേക്ക് കൊണ്ടുപോകും. കുരുവിക്ക് എത്ര നോക്കിയിട്ടും ആ കുരുവിക്ക് ആ മുട്ട തിരിച്ചു കൊടുക്കാൻ ആര് തയ്യാറാവില്ല? കടല് തയ്യാറാവില്ല. അങ്ങനെ ലാസ്റ്റ് ആ കുരുവി എന്ത് ചെയ്യാണ്? ആ കടലിലെ വെള്ളം വറ്റിച്ചിട്ടും ഞാൻ എന്ത് ചെയ്യും? ആ മുട്ട എടുക്കുന്നത് ശപഥം ചെയ്യാണ്. ആരും സഹായിക്കില്ല. അപ്പൊ കടലിലാണെങ്കിലും പരിഹാസമാണ്. കാരണം കുരുവിക്ക് എങ്ങനെയാ സാധിക്കുന്നത് കടലിൽ വെള്ളം വറ്റിക്കാനായിട്ട്? അപ്പൊ ആ കുരുവിക്ക് എത്രേ പറ്റുണ്ടോ അത്രയും വെള്ളം എടുത്തിട്ട് കൊണ്ട് അത് കരയിലേക്ക് ഒഴിക്കാണ്. കടലിലെ വെള്ളം വറ്റിക്കാനാണ് നോക്കുന്നത്. ഇത് കണ്ട് ഗരുഡൻ ഉണ്ടല്ലോ, ഭഗവാന്റെ വാഹനമായിട്ടുള്ള ഗരുഡൻ കുരുവിയെ സഹായിക്കാൻ വേണ്ടി വരാണ്. അപ്പൊ കടലിന് മനസ്സിലായി ഇനി ഇത് നടക്കില്ല. കാരണം ഗരുഡൻ വന്നു കഴിഞ്ഞാൽ ഗരുഡന് ചെയ്യാൻ സാധിക്കുന്നതൊക്കെ. അപ്പോ കടൽ എന്ത് ചെയ്യാണ്? ആ മുട്ടകൾ തിരികെ കൊടുക്കാണ്. അവിടെ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ആ കുരുവിയുടെ ദൃഢനിശ്ചയം. എന്തൊക്കെ സംഭവിച്ചാലും എന്ത് ചെയ്യും? ഞാനത് ചെയ്യും എന്നുള്ള ദൃഢനിശ്ചയം. അപ്പൊ നമ്മളവിടെ സഹായിക്കാൻ ആര് തന്നെ വരുന്നത്? ഭഗവാൻ തന്നെ വരും നമ്മളെ സഹായിക്കാനായിട്ട്. അപ്പൊ ഇവിടെ അടുത്ത സെന്റൻസിൽ പറഞ്ഞതാണ് യോഗാനുഷ്ഠാനം വിശേഷിച്ച് കൃഷ്ണാവബോധമുള്ള ഭക്തിയോഗം പ്രയാസമേറിയ ഒന്നാണ്. പക്ഷെ ദൃഢനിശ്ചയത്തോടെ അതിന്റെ പ്രവർത്തനങ്ങൾ തുടർന്നു വരുമ്പോൾ ഭഗവാൻ നിശ്ചയമായിട്ടും ആ ഭക്തനെ സഹായിക്കും. സ്വയം സഹായിക്കുന്നവനാണ് ഈശ്വര സഹായം ലഭിക്കുന്നത്. അപ്പൊ അങ്ങനെ ചെയ്തു വരുമ്പോ സ്വാഭാവികമായിട്ടും ഭഗവാൻ എന്ത് ചെയ്യും? തീർച്ചയായിട്ടും നമുക്ക് ഭഗവാന്റെ
എന്താ പറയാ സഹായം നമുക്ക് ഉണ്ടാകുന്ന നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തിയോഗം പ്രയാസമാണെന്ന് തോന്നിയാലും പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? ദൃഢനിശ്ചയത്തോടെ നമ്മൾ അത് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം. നമുക്ക് തോന്നും ചിലപ്പോ ഭക്തിയോഗം ബുദ്ധിമുട്ടാണ്, നാമം ജപിക്കണം, സാധനകള് നമുക്ക് നിർബന്ധമാണ്, മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നു, നമ്മൾ ഭാഗവതം ക്ലാസ് കേൾക്കുന്നു, ഇത്തരത്തിലുള്ള സാധനകളിലൂടെയാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? കൃഷ്ണാവബോധം വളർത്തിയെടുക്കുന്നത് നമ്മള്, സത്സംഗങ്ങള് ഇതിലൂടെയൊക്കെ. അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഭക്തന് അങ്ങനത്തെ ഒരു ആവശ്യം വരുമ്പോ ആരും സഹായം ഉണ്ടാവും? ഭഗവാന്റെ സഹായം നിശ്ചയമായിട്ടുണ്ടാവും. ദൃഢനിശ്ചയത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കുക. ശനൈ ശനൈ രൂപരമേ ബുദ്ധ്യാ ധൃതി ഗൃഹീതയാ ആത്മസംസ്ഥം മനഃപകൃത്വാ നാം കിഞ്ചിദപി ചിന്തയാത്. ക്രമേണ പടിപടിയായി വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായത്താൽ സമാധിസ്ഥനാകണം. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക, മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കാതെ മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കുക. അപ്പൊ ക്രമേണ എന്ത് വേണം? പടിപടിയായിട്ട് വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായം കൊണ്ട് സമാധിസ്ഥനാകണം. പടിപടിയായിട്ട് വിശ്വാസദാർഢ്യമാർന്ന ബുദ്ധിയുടെ സഹായം കൊണ്ടാണ് എന്ത് വേണ്ടത്? സമാധിസ്ഥനാകേണ്ടത്. മനസ്സിനെ ആത്മാവിൽ ഉറപ്പിക്കണം, വേറെ ഒന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ മനസ്സിനെ ആത്മാവിൽ ഉറപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ് ഇവിടെ എന്ത് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം. അപ്പൊ നമ്മൾ മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് ഇതിൽ പറയുന്ന ഒരു കാര്യം പറയുന്നത്. മനസ്സിനെ നിയന്ത്രിക്കുക, ആത്മാവില് ഉറപ്പിച്ചു നിർത്തുക, അതിലൂടെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുക. അപ്പൊ ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ചും പതുക്കെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും പിൻവലിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രത്യാഹാരം എന്ന് പറയുന്നത്. അപ്പൊ ദൃഢവിശ്വാസം കൊണ്ടും ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടും നമ്മുടെ എന്ത് ചെയ്യാണ്? ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കുന്നതിനെ പ്രത്യാഹാരം എന്ന് പറയുന്നു. യതോ നിശ്ചലതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തതോ നിയമയിത ആത്മന്യേവാവശം യതേ. സ്വഭാവേന ചപലവും ചഞ്ചലവുമായ മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിന് അധീനനാക്കിക്കൊള്ളണം. അപ്പൊ മനസ്സെന്ന് പറഞ്ഞ സ്വഭാവേന എങ്ങനെയാണ്? ചഞ്ചലമായിട്ടുള്ളതാണ്, ചപലമായിട്ടുള്ളതാണ്. അപ്പൊ അത് എവിടെയൊക്കെ ഇങ്ങനെ അലഞ്ഞു നടക്കുന്നതാണ് എന്ത്? നമ്മുടെ മനസ്സ്. അപ്പൊ അതിനെ നമ്മൾ പിടിച്ചു കൊണ്ടുവന്നിട്ട് എന്ത് വേണം? ആത്മാവിന് അധീനമാക്കാൻ സാധിക്കണം. അപ്പൊ ഈ മനസ്സിനെ ആത്മാവിന് അധീനനാക്കണം. അതായത് എല്ലാം പ്രവർത്തിക്കേണ്ടത് ആത്മാവിന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ്. പക്ഷെ ഇവിടെ എന്താണ്? ആത്മാവാണ് ഇവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മള് ആത്മാവിന്റെ അധീനതയിലാക്കിയിട്ട് മാറ്റണം എല്ലാതും. ഒരിടത്തും ഉറയ്ക്കാത്തതും ഇളകിക്കൊണ്ടിരിക്കുന്നതുമായ മനസ്സ്, എന്നാൽ ഇളകിക്കൊണ്ടിരിക്കുന്നതാണ് മനസ്സ്. എന്നാൽ ആത്മജ്ഞാനം നേടിയ യോഗി മനസ്സിനെ നിയന്ത്രിക്കണം, മനസ്സ് അയാളെ നിയന്ത്രിക്കരുത്. അപ്പൊ നമ്മള് ആത്മജ്ഞാനം നേടിയ യോഗി എന്ത് ചെയ്തിരിക്കണം? മനസ്സിനെ നിയന്ത്രിക്കണം, മനസ്സ് അയാളെ നിയന്ത്രിക്കാനായിട്ട് പാടില്ല. അപ്പൊ ഒരിടത്തും ഉറയ്ക്കാത്തതും ഇളകിക്കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ആണെന്ത്? മനസ്സെന്ന് പറയണത്. അപ്പൊ ആത്മജ്ഞാനം നേടിയ യോഗി ആ മനസ്സിനെ നിയന്ത്രിക്കണം, മനസ്സൊരിക്കലും അയാളെ നിയന്ത്രിക്കേണ്ട ആവശ്യം വരരുത്. അപ്പൊ മനസ്സിനെയും അതുവഴി ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്ന ആളാണ് ആര്? ഗോസ്വാമി എന്ന് പറയുന്നത്. ഗോസ്വാമി എന്ന് വെച്ചാല് മനസ്സിനെ നിയന്ത്രിക്കുക, അതുവഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അയാളെ നമുക്ക് എന്ത് പറയാം? ഗോസ്വാമി എന്ന് പറയാനായിട്ട് സാധിക്കും. നേരെ മറിച്ച് മനസ്സിനെ കീഴടക്കുന്നവനാണെങ്കിലോ ഗോദാസൻ എന്നാണ് അറിയപ്പെടുന്നത്. മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, മനസ്സിനെയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തി ഗോസ്വാമി എന്നറിയപ്പെടുന്നു. സാധിക്കാത്തവര് ഗോദാസൻ എന്ന് പറയും അവര്. പ്രശാന്ത മനസം ഹേന്യം യോഗിനം സുഖമുത്തമം ഉപൈതി ശാന്തരജസം ബ്രഹ്മഭൂതാമ കൽമഷം. എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്തുന്നു. അയാൾ രജോ ഗുണത്തിന് അതീതനാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്നും മുക്തനാണ് അദ്ദേഹം. അപ്പൊ എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി എങ്ങനെയാണ്? അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്താൻ അദ്ദേഹത്തിന് സാധിക്കും. ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച ആ യോഗിക്ക് അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലെത്താനായിട്ട് സാധിക്കും. ആ വ്യക്തി എങ്ങനെയായിരിക്കും? രജോ ഗുണത്തിന് അതീതനായിരിക്കും ആ വ്യക്തി. മാത്രമല്ല താൻ ഭഗവാനുമായിട്ട് ഗുണത്തിൽ ഒന്നാണെന്നും ആ വ്യക്തിക്ക് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ പൂർവ്വകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്നും മുക്തനായിരിക്കും ആ വ്യക്തി. അപ്പൊ ഭഗവാനെ മനസ്സുറപ്പിച്ച വ്യക്തി എപ്പോഴും എങ്ങനെയായിരിക്കും? അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിലായിരിക്കും. അപ്പൊ രജോ ഗുണത്തിന് അതീതനായിരിക്കും ആ വ്യക്തി. ഭഗവാനുമായിട്ട് ഗുണത്തിൽ ഒന്നാണെന്ന് ആ വ്യക്തിക്ക് അറിയുന്നത് കൊണ്ട് തന്നെ പൂർവ്വകർമ്മങ്ങളുടെ പ്രതികരണത്തിൽ നിന്നും മുക്തനുമായിരിക്കും ആര്? ഈ വ്യക്തി. അപ്പൊ എപ്പോഴും ആ വ്യക്തി അതീന്ദ്രിയത്തിന്റെ പരമകാഷ്ഠയിലുള്ള വ്യക്തിയെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാനിൽ മനസ്സുറപ്പിച്ച ആ യോഗി, ആ വ്യക്തി എപ്പോഴും രജോ ഗുണത്തിന് അതീതനുമായിരിക്കും, പൂർവ്വകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനുമായിരിക്കും ആ വ്യക്തി.
ഇവിടെ ബ്രഹ്മഭൂതം എന്ന വാക്ക് എന്താ പറയുന്നത്? ബ്രഹ്മഭൂതം വെച്ചാല് ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളെല്ലാം ഒഴിഞ്ഞ് ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ട് ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? ബ്രഹ്മഭൂതം എന്ന് പറയുന്നത്. അപ്പൊ ഭൗതികമായിട്ടുള്ള മാലിന്യങ്ങളെല്ലാം മാറി ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. അതിന് നമുക്ക് എന്ത് പറയാം? ബ്രഹ്മഭൂതം എന്ന് പറയാനായിട്ട് സാധിക്കും. യുഞ്ജന്നേവം സദാത്മാനം യോഗി വിഗത കൽമഷഃ സുഖേന ബ്രഹ്മ സംസ്പർശ അത്യന്തം സുഖമശ്നുതേ. അപ്രകാരം നിയന്ത്രിതമായ യോഗി സദാ യോഗാനിഷ്ഠനായി ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നത അവസ്ഥയിലെത്തുന്നു. അപ്പൊ പ്രകാരം എന്താണ്? നിയന്ത്രിതാത്മാവായിട്ടുള്ള യോഗി സദാ യോഗാനിഷ്ഠനായിക്കൊണ്ട്, എപ്പോഴും ഈ യോഗി എങ്ങനെയാണ്? സദാ യോഗാനിഷ്ഠനായിക്കൊണ്ട് ഭൗതിക മാലിന്യങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടിയിട്ട് ഭൗതികമായിട്ടുള്ള എല്ലാ മാലിന്യങ്ങളിൽ നിന്നും മുക്തി നേടി ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ അത്യുന്നത അവസ്ഥയിലെത്തും. ഇവിടെ ആരെ കുറിച്ച് പറഞ്ഞ? ബ്രഹ്മസ്പർശം എന്ന് പറഞ്ഞു. നേരത്തെ നമ്മൾ ബ്രഹ്മഭൂതം എന്ന് പറഞ്ഞു. ഈ ബ്രഹ്മഭൂതവും ബ്രഹ്മസ്പർശം രണ്ടും ഒരേപോലെ തന്നെയാണ് ഇവിടെ പറയുന്നത്. ബ്രഹ്മസ്പർശം എന്ന് പറയുമ്പോ ഭഗവാന്റെ യഥാർത്ഥ സ്ഥാനം, ജീവാത്മാവ് അതിന്റെ യഥാർത്ഥ സ്ഥാനം ഭഗവാന്റെ അതീന്ദ്രിയമായ ഭക്തിയുടെ സേവനത്തിലാണ്. അപ്പൊ ജീവാത്മാവിന്റെ യഥാർത്ഥ സേവനം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഭക്തിയുടെ സേവനം ചെയ്യാന്നുള്ളതാണ്. അങ്ങനെ ഭഗവാനുമായിട്ടുള്ള സമ്പർക്കത്തിനെയാണ് ബ്രഹ്മസ്പർശം എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ ബ്രഹ്മഭൂതം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനുമായിട്ട് സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിനാണ് എന്ത്? ബ്രഹ്മഭൂതം എന്ന് പറയുന്നത്. അപ്പൊ രണ്ടും ഒന്ന് തന്നെയാണ്, ബ്രഹ്മഭൂതവും ബ്രഹ്മസ്പർശവും. ഇവിടെ ഈ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയിട്ടുണ്ടാവും. ഭഗവാന്റെ സേവനം മാത്രമാണ് ലക്ഷ്യമെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. സർവഭൂതാസ്ത ആത്മാനം സർവഭൂതാനി ജാത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശനഃ. ഒരു യഥാർത്ഥ യോഗി സർവ്വജീവികളിലും എന്നെ കാണുന്നു. അയാൾ സർവ്വജീവികളെയും എന്നിൽ കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനായ എന്നെ എവിടെയും കണ്ടെത്തും. അപ്പോൾ യഥാർത്ഥ യോഗി എങ്ങനെയാണ്? എല്ലാറ്റിലും എല്ലാവരെയും കാണാൻ സാധിക്കും. എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. അപ്പൊ എല്ലാ ജീവാത്മാക്കളെയും ഭഗവാനിൽ കാണാൻ സാധിക്കും. ഭഗവാനെ അവരിലുള്ളിലും കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ആ പരമാത്മാവായിട്ട് ഭഗവാൻ എല്ലാവരിലും ഉണ്ട്. അപ്പൊ ഒരു യഥാർത്ഥ യോഗിക്കാണ് എന്ത് സാധിക്കുന്നത്? ഇത്തരത്തിൽ കാണാൻ സാധിക്കുന്നത്. എല്ലാ ജീവാത്മാക്കളിലും ഭഗവാനെ കാണാനും ഭഗവാനിൽ എല്ലാ ജീവാത്മാക്കളെ കാണാനും ഒരു യഥാർത്ഥ യോഗിക്ക് സാധിക്കും. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന പരമാത്മാവിനെ, കൃഷ്ണനെ കാണുന്നത് കൊണ്ട് കൃഷ്ണാവബോധം ഉദിച്ച യോഗിയാണ് പൂർണ്ണമായി കണ്ടറിഞ്ഞവൻ എന്ന് പറയാം. ഈശ്വര സർവഭൂതാനം ഹൃദയസൂർജന തുഷ്ടതി. ഭിന്ന സ്വഭാവികളായ മക്കളോട് ഒരമ്മ നിഷ്പക്ഷ ഭാവേന പെരുമാറുന്നത് പോലെ പരമപിതാവും അങ്ങനെ ചെയ്യുമെന്ന് പെരുമാറുന്നു. സർവഭൂതങ്ങളിലും പരമാത്മാ സാന്നിധ്യമുണ്ട്. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഭഗവാൻ തന്നെയാണ് കൃഷ്ണൻ എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് ഒരു വ്യക്തിക്ക് എന്തെന്ന് പറയാം? പൂർണ്ണമായിട്ട് യോഗിയാണെന്നും ഭഗവാനെ കണ്ടറിഞ്ഞ് സത്യം കണ്ടറിഞ്ഞിരിക്കുന്ന വ്യക്തിയാണെന്നും നമുക്ക് അറിയാനായിട്ട് സാധിക്കും. എങ്ങനെയാണ്? ഒരു എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഉണ്ടെന്നും ആ പരമാത്മാവ് എന്ന് പറയുന്നത് ആരാണ്? ഭഗവാൻ കൃഷ്ണൻ തന്നെയാണെന്ന് മനസ്സിലാക്കുന്നവർക്ക് എന്താണ്? എല്ലാം പൂർണ്ണമായിട്ട് അറിഞ്ഞ വ്യക്തികളാണ് അത്തരത്തിലുള്ള വ്യക്തികൾ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പിന്നത്തേല് പറഞ്ഞെന്താണ്? ഒരു അമ്മയുടെ പല മക്കളും പല സ്വഭാവത്തിലായിരിക്കും. 3 മക്കളുണ്ടെങ്കിൽ 3 തരത്തിലായിരിക്കും. എന്നിരുന്നാലും അമ്മയ്ക്ക് 3 മക്കളോട് ഒരേപോലെ സ്നേഹമായിരിക്കും. അതേപോലെ തന്നെയാണ് ഈ പരമപിതാവായിട്ടുള്ള ഭഗവാൻ എങ്ങനെയാണ് പെരുമാറുന്നത്? ഇതേപോലെ തന്നെ എല്ലാവരോടും ഒരുപോലെ തന്നെയാണ് ഭഗവാൻ പെരുമാറുന്നത്. സർവഭൂതങ്ങളിലും എന്തുണ്ട്? ആ പരമാത്മാവിന്റെ സാന്നിധ്യമുണ്ട്. യേമാം പശ്യതി സർവത്ര സർവം ചാമയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി സച്ചാമേന പ്രണശ്യതി. എവിടെയും ഞാൻ കുടികൊള്ളുന്നതായും എല്ലാം എന്നിലടങ്ങുന്നതായും ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. കാണുന്നവനെ ഞാൻ ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. എനിക്ക് അവനും നഷ്ടപ്പെടില്ല. അപ്പൊ എല്ലാവരും ഞാനുണ്ട്, എല്ലാറ്റിലും ഞാനുണ്ട് എന്ന് മനസ്സിലാക്കുന്നവർ എന്തുണ്ട്? അവർക്ക് ഒന്നും നഷ്ടപ്പെടുന്നില്ല. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഒരിക്കലും ഭഗവാൻ നഷ്ടപ്പെടുന്നില്ല. അവര് ഭഗവാനെ നഷ്ടപ്പെടുന്നില്ല. എങ്ങനെ ചിന്തിക്കണം? അതായത് ഭഗവാനിൽ എല്ലാത്തിലും ഭഗവാനുണ്ട്, എല്ലാവരിലും ഭഗവാനുണ്ട്, ഭഗവാനിൽ എല്ലാവരും ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നവർക്ക് ഒരിക്കലും എന്ത് നഷ്ടപ്പെടുന്നില്ല? ഒരിക്കലും ഭഗവാൻ നഷ്ടപ്പെടുന്നില്ല, അല്ലെങ്കിൽ ഭഗവാൻ ആ വ്യക്തി നഷ്ടപ്പെടുന്നില്ല എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എപ്പോഴും ഭഗവാനെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? അങ്ങനെ തത്വത്തിലാണ് മനസ്സിലാക്കേണ്ടത്. എല്ലാവരും ഭഗവാൻ ഉള്ളതാണ്, എല്ലാത്തിലും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നതാണ് എന്നാണ് നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്.
ആത്മസാക്ഷാത്കാരത്തെക്കാൾ ശ്രേഷ്ഠമായ കൃഷ്ണാവബോധത്തിന്റെ ഈ നിലയിൽ കൃഷ്ണൻ ഭക്തന്റെ സ്വവർവസമായി തീരും. അപ്പൊ ഈ സാക്ഷാത്കാരത്തെക്കാൾ ശ്രേഷ്ഠമാണെന്ത്? കൃഷ്ണാവബോധത്തിന്റെ ഈ നില. അവിടെ ഭക്തൻ എങ്ങനെയാണ് ഭഗവാന്റെ സർവസ്വമായിട്ട് കൃഷ്ണ ഭക്തന്റെ സർവസ്വമായിട്ട് മാറാനായിട്ട് ഭഗവാന് സാധിക്കും. അങ്ങനെ ഭഗവാന്റെ പ്രേമത്തില് ഭക്തൻ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കപ്പെടുകയും ചെയ്യും. ഈ വിധത്തിൽ അയാൾ കൃഷ്ണനോട് ഏകീഭവിക്കുന്നു. അങ്ങനെ ഭഗവാനും ഭക്തനുമായി അടുത്ത ബന്ധം ഉണ്ടാകുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ഭക്തൻ ഭഗവാൻ എന്ത് ചെയ്യണം? ഭക്തന് വേണ്ടിയിട്ടാണ് ഭഗവാൻ അവിടെ എന്ത് ചെയ്യുന്നത്? വരുന്നത്. അപ്പൊ കൃഷ്ണാവബോധത്തില് ആത്മസാക്ഷാത്കാരത്തിന്റെ ശ്രേഷ്ഠമായ കൃഷ്ണാവബോധത്തിന്റെ ഈ നിലയില് ഭഗവാൻ ഭക്തന്റെ സർവസ്വമായിട്ട് തീരെ കൃഷ്ണാവബോധത്തിൽ പൂർണ്ണത നേടുകയും ചെയ്യും. അങ്ങനെ ആ വിധത്തില് ഭക്തനായിട്ട് ഏകീഭവിക്കുക എന്ന് പറഞ്ഞാല് ഭഗവാനിൽ ലയിക്കുക എന്നല്ല പറയുന്നത്. അത് എന്തിനു മാത്രമേ ഉള്ളൂ? ബ്രഹ്മത്തിൽ മാത്രമേ ലയം സംഭവിക്കുന്നുള്ളൂ. അപ്പൊ ഇവിടെ ഏകീഭവിക്കാൻ ഉദ്ദേശിക്കുന്നത് ഭക്തന്മാർ എപ്പോഴും എവിടെ നിൽക്കുന്നത്? ഭഗവാന്റെ ഹൃദയത്തിലാണ്. ഭഗവാന്റെ ധാമത്തിലേക്ക് അവർക്ക് പോകാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഭക്തനും ഭഗവാനും തമ്മിൽ ഒരു അടുത്ത ബന്ധം അവിടെ ഉണ്ടാകും. സർവഭൂതാസ്ഥിതം യോമം ഭജത്യേകാത്വമാസ്ഥിതഃ സർവഥാ വർത്തമാനോപി സായോഗീമയ വർത്തത്തെ. ഇപ്പൊ ഞാനും പരമാത്മാവും ഒന്ന് തന്നെയാണെന്ന് അറിയുന്നത് കൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. അപ്പൊ ഞാനും പരമാത്മാവും ആര് തന്നെയാണ്? ഒന്ന് തന്നെയാണ്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു ആരാധ്യനായിട്ടുള്ള പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകിയ യോഗി ഏത് സന്ദർഭത്തിലും അങ്ങനെ തന്നെ ജീവിക്കും. അപ്പൊ എന്ത് മനസ്സിലാക്കണം? ഭഗവാനും പരമാത്മാവ് എന്ന് പറയണ ഞാനും കൃഷ്ണനും ഒന്നാണ്. പരമാത്മാവായിട്ടുള്ള എല്ലാവരുടെ ഉള്ളിലും പരമാത്മാ രൂപത്തിലിരിക്കുന്ന ഞാനും രണ്ടും ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കുന്നവർക്ക് ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനും ഏത് സന്ദർഭത്തിലും ഭഗവാനിൽ തന്നെ ജീവിക്കാനും അവർക്ക് സാധിക്കും. യോഗാചര്യയിലെ സമാധിയുടെ പരമകാഷ്ഠയാണ് കൃഷ്ണാവബോധം. അപ്പൊ യോഗാചര്യയുടെ പരമകാഷ്ഠയാണ് എന്ത്? ഈ കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാ യോഗകളുടെയും ലക്ഷ്യം ആരാണ്? ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ്. എല്ലാവരുടെ ഹൃദയത്തിൽ ഭഗവാൻ പരമാത്മാവായി കുടികൊള്ളുന്ന ബോധം തന്നെ യോഗിയെ ഇല്ലാതാക്കുക. അപ്പൊ യോഗിക്ക് മനസ്സിലാക്കണം ഭഗവാൻ എങ്ങനെയുണ്ട്? ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാവരുടെ ഉള്ളിലും കുടികൊള്ളുന്നവനാണെന്നുള്ളൊരു ബോധം നമ്മളിൽ ഉണ്ടെങ്കിൽ ആ യോഗി കുറ്റമുറ്റവനായിരിക്കും. ആത്മപൗമ്യേന സർവത്ര സമം പശ്യതി അർജുന സുഖം വാ യതി വാ ദുഃഖം സായോഗോ പരമോ മതഃ. അല്ലയോ അർജുന, എല്ലാ ജീവികളുടെയും അവരുടെ സുഖത്തിലും ദുഃഖത്തിലും തുടർന്ന് തന്നോട് സാദൃശ്യമായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവൻ ഉത്തമനായ യോഗി. അപ്പൊ എല്ലാ ജീവികളും എങ്ങനെയാണ്? അവരുടെ സുഖവും ദുഃഖത്തിലും തന്നോട് സദൃശ്യനായിട്ട് കാണും. അതായത് ഒരു കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് എന്താണ്? മറ്റുള്ളവരുടെ ദുഃഖം കാണുമ്പോ ആ ദുഃഖം തന്റെ ദുഃഖമായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ സുഖം, അവർക്ക് ഭയങ്കര സുഖം വരുമ്പോ ആ സുഖം തന്റെ സുഖമായിട്ട് ഫീൽ ചെയ്യുക. അപ്പൊ അങ്ങനെ എല്ലാവരെയും സമഭാവനയോടെ കാണാനായിട്ട് സാധിക്കും. അവരുടെ ദുഃഖത്തിലും സുഖത്തിലും ഒക്കെ തന്നോട് സദൃശ്യനായിട്ട് കാണാം. തന്നെ പോലെ തന്നെയാണെന്ന് ചിന്തിച്ചുകൊണ്ട് തന്നോട് സദൃശ്യനായിട്ട് കാണാം, സമഭാവനയോടെ കാണാം. അങ്ങനെയുള്ളവനാണ് ആര്? ഉത്തമനായിട്ടുള്ള യോഗി എന്ന് പറയുന്നത്. താനും ഭഗവാനുമായുള്ള ബന്ധം മറന്നുപോയതാണ് ജീവാത്മാവിന്റെ ദുഃഖത്തിന് കാരണം. അപ്പൊ ജീവാത്മാവിന്റെ ദുഃഖത്തിന് കാരണങ്ങൾ എന്താ പറയണത്? അപ്പൊ ഒരു ജീവാത്മാവ് താനും ഭഗവാനും തമ്മിലുള്ള ബന്ധം അത് മറന്നുപോയതാണ് ആ ജീവാത്മാവിന്റെ ദുഃഖത്തിന് കാരണം. സുഖത്തിന് കാരണം എന്താണ്? മനുഷ്യൻ എല്ലാ കർമ്മങ്ങളുടെയും സർവകർമ്മങ്ങളുടെയും പരമഭോക്താവ് ഭഗവാനാണ്. പരമാധികാരി ഭഗവാനാണ്. എല്ലാ ഗ്രഹങ്ങളുടെയും ദേശങ്ങളുടെയും എല്ലാത്തിന്റെ ഉടമ ഭഗവാനാണ്. എല്ലാ സുഹൃത്തുക്കളുടെയും അഭ്യുതകാംക്ഷി ഭഗവാനാണ് എന്ന് ബോധ്യപ്പെടുന്നതാണ് എന്ത്? സുഖത്തിന് കാരണം. അതാണ് സുഖത്തിന് കാരണമാകുന്നത്. ഇത് ബോധ്യപ്പെടാം. അപ്പൊ നമുക്ക് എന്തുണ്ടാവും? സുഖങ്ങൾ അനുഭവിക്കാൻ സാധിക്കും. അല്ലാത്ത പക്ഷം നമുക്ക് എന്തനുഭവിക്കണം? ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. മറ്റെല്ലാ യോഗകളെയും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് അല്ലെങ്കിൽ ഏറ്റവും ഭക്തിയോഗമാണ്. ഏറ്റവും പുരോഗതിയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന എന്താണ്? ഭക്തിയോഗമാണ്. നമുക്ക് അറിയാം, നമ്മൾ ഓർത്തുണ്ടാവില്ല, സ്റ്റെപ്പ് കയറി പോകുന്നതും പിന്നെ ലിഫ്റ്റിൽ പോകണം തമ്മിലുള്ള വ്യത്യാസം. അതാണ് ഭക്തിയോഗവും മറ്റുള്ള യോഗകളും തമ്മിലുള്ള വ്യത്യാസം. മറ്റുള്ള യോഗകള് ചെയ്ത് നമ്മൾ എവിടേക്ക് എത്തും? ഭക്തിയോഗത്തിൽ എത്തും. അപ്പൊ കർമ്മയോഗം ചെയ്തു, അത് കഴിഞ്ഞിട്ട് ജ്ഞാനയോഗം ചെയ്തു, അതുകൊണ്ട് അഷ്ടാംഗയോഗം ചെയ്തു, പിന്നെ നമുക്ക് എവിടെ എത്താൻ പറ്റും? ഭക്തിയോഗത്തിലേക്ക് എത്താനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഏതാണ്? ഭക്തിയോഗം തന്നെയാണെന്ന് ഇവിടെ പറയാണ്.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय. श्रील प्रभुपाद की जय. गुरुदेव की जय. निताय गौर प्रमानंदे. हरि हरि बोल. हरे कृष्णा. ഹരേ കൃഷ്ണ. हरे कृष्णा. നോക്കാം. എത്ര പേരെടുത്ത്? 6 പേരെടുത്തു അല്ലെ. യോഗായുക്ത എന്ന് പറയുന്നത് ആരെയാണ്? യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ചെയ്യുകയും ചെയ്യുന്നു. ആഗ്രഹം വരികയും ചെയ്യുന്ന ആളെ യോഗായുക്തയില് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചു. അതീന്ദ്രിയാവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ വെടിഞ്ഞ വ്യക്തിയാണ് ആര്? യോഗായുക്തൻ. ഭഗവത്ഗീതയിൽ യുക്തം എന്ന പദം എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അതീന്ദ്രിയ വ്യാപരിപ്പിക്കുക. അതായത് പൂർണ്ണമായ ആധ്യാത്മിക നേട്ടത്തിന്റെ പ്രക്രിയ. അതാണെന്ത് ഇവിടെ പറയുന്ന യുക്തം എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെ മനസ്സിനെയും അതീന്ദ്രിയമായ പ്രവർത്തികളിൽ വ്യാപരിപ്പിക്കുക. ഒപ്പം തന്നെ എന്താണ് പറയുന്നത്? പൂർണ്ണമായിട്ടുള്ള ആധ്യാത്മിക ജ്ഞാനത്തിന്റെ പ്രക്രിയ. അതിനാണ് നമ്മളിവിടെ യുക്തം എന്ന് പറയുന്നത്. എങ്ങനെയുള്ളവർക്ക് ഒരിക്കലും പരിപൂർണത നേടാൻ സാധിക്കില്ല? യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങളിൽ ആസക്തരാകുന്നത്. യോഗത്തിന്റെ ഉപോൽപ്പന്നങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു യോഗി ഇപ്പൊ ഈ പറഞ്ഞ പോലെ കുറെ തപസ് ചെയ്തോ ഇങ്ങനെ അഷ്ടാംഗ യോഗ പദ്ധതികളിലൂടെ മനസ്സിനെ നിയന്ത്രിക്കാനും അതിലൂടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുമ്പോൾ ആ യോഗിക്ക് എന്ത് സംഭവിക്കും? അതിലൂടെ കുറെ ഉപോൽപ്പന്നങ്ങൾ കിട്ടും, കുറെ സിദ്ധികളൊക്കെ കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആ സിദ്ധികളൊക്കെ ഇപ്പൊ നമ്മൾക്ക് ആകാശത്തുനിന്ന് ഭസ്മം എടുക്കാൻ പറ്റുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സിദ്ധികളൊക്കെ സാധിക്കും, കാണാനായിട്ട് സാധിക്കും. നമ്മളെ വീട്ടിലൊക്കെ വരില്ലേ ചില സന്യാസിമാര് വരുന്നുണ്ടാവും. എന്നിട്ട് അവര് നമ്മളോട് ഇപ്പൊ പൈസയൊക്കെ ചോദിച്ചിട്ട് നമ്മൾ കൊടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മളെ വായുന്ന് എന്തെങ്കിലും എടുത്തിട്ട് കാണിക്കും എന്ന് പറയുന്നതായിരിക്കും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. അതൊക്കെ ചിലപ്പോൾ സിദ്ധികളാണ്. അങ്ങനെ ഓരോരോ സിദ്ധികളൊക്കെ നേടുന്നതാണത്. ആ സിദ്ധികള് ചെയ്യുമ്പോ ആ സിദ്ധികൾ ചെയ്യുന്നവർക്ക് അപ്പൊ എന്താണ്, മറ്റുള്ളവർക്ക് അത് കാണുമ്പോ ഭയങ്കര സന്തോഷാവില്ല. അവർക്ക് സിദ്ധികൾ എന്തോ സിദ്ധികളായിരുന്ന പോലെ. അങ്ങനെ അവരെ മറ്റുള്ളവർ പ്രശംസിക്കുന്നു, കീർത്തിക്കുന്നു. അതൊക്കെ വരുമ്പോ നമുക്ക് അറിയാതെ തന്നെ നമ്മൾ എന്ത് പോകും? നമ്മളെ വഴി മാറിപ്പോകും. നമുക്ക് ആ പ്രശസ്തിക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ ഇങ്ങനെ കാഴ്ചക്കായിട്ട് നമ്മൾ ഇങ്ങനത്തെ പ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങും. അപ്പൊ നമ്മളെ വഴി മാറി നമ്മൾ എന്തിലേക്കാണ് പോകേണ്ടായിരുന്നത്? ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിനാണ് അല്ലെ. പക്ഷെ നമ്മൾ എന്ത് മാറിപ്പോയോടെ? ഇതിലേക്ക് തിരിയും. അങ്ങനെയുള്ളവർക്ക് സാധിക്കില്ല, പരിപൂർണത നേടാനായിട്ട് സാധിക്കില്ല. പ്രത്യാഹാരം എന്ന് വെച്ചാൽ എന്താണ്? ഇന്ദ്രിയങ്ങളെ പിൻവലിക്കുന്നതാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. ഗോസ്വാമി, ഗോദാസൻ എന്ന് പറയുന്നത് എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ മനസ്സിനെ നിയന്ത്രിച്ച് അതിലൂടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ച ഗോസ്വാമി, സാധിക്കില്ലെങ്കിൽ അത് ഗോദാസൻ. ബ്രഹ്മഭൂതം എന്ന എന്തിനെ സൂചിപ്പിക്കുന്നതാണ്? ബ്രഹ്മഭൂതം ഭൗതികങ്ങളെല്ലാം മാറി സേവനത്തിൽ ഏർപ്പെടുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ബ്രഹ്മഭൂതം പറയുന്നത്. ജീവാത്മാവിന്റെ ദുഃഖത്തിനും സുഖത്തിനും കാരണമാകുന്നത് എന്തൊക്കെയാണ്? ബന്ധം മറന്നുപോകുന്നത് ദുഃഖത്തിനാകും. സർവകർമ്മങ്ങളുടെ പരലോകത്താൽ ബോധ്യമാകുന്നത് സുഖത്തിനാകും. അതായത് നമ്മൾ ഭഗവാനും തമ്മിലുള്ള ബന്ധം മറന്നുപോയത് ദുഃഖത്തിന് കാരണമാകും. ഭഗവാൻ പരമാത്മാവാണ്. ഭഗവാന്റെ അംശമാണ് നമ്മള്. നിയന്താവാണ് ഭഗവാൻ.